എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 വലിയ സവോള നീളത്തിൽ അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പിന്നെ തക്കാളി ചെറിയ കഷ്ണമാക്കി അരിഞ്ഞത്. ഇതിലേക്കുള്ള മസാലയ്ക്ക് 2.5 ടേബിൾ സ്പൂൺ മല്ലി, 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടീസ്പൂൺ കുരുമുളക്, ഒരു 7 ഗ്രാമ്പൂ, അതുപോലെ പട്ട ഒരു ചെറിയ കഷ്ണം, അതുപോലെ 2 ഏലക്ക. പിന്നെ വേണ്ടിയത് വറ്റൽമുളകാണ്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. നമുക്കിനി ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും ചേർത്ത് ഇത് നന്നായി ഇളക്കി ഒരു അരമണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമ്മുടെ മസാല ഒന്ന് വറുത്തെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയും കുരുമുളകും പട്ട ഗ്രാമ്പൂ അതുപോലെ ഏലക്ക വറ്റൽമുളക് ഇത്രയും ചേർത്ത് നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റണം. ഇതിലേക്ക് നമുക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ മസാല വറുത്ത് നല്ല ഫൈനായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയാക്കണം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും സവോളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് ഒരു ലേശം ഉപ്പും കൂടി ചേർക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ആകുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 4 മിനിറ്റ് മതിയാവും. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിയും അതുപോലെ അരച്ച് വെച്ച മസാലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ മസാല അരച്ച മിക്സിയുടെ ജാറിൽ 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ചു വെച്ച് നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഈ സമയം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതിൽ ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, താങ്ക് യു.